Hello guys, welcome back to Kochu's Club. ഹലോ, അപ്പൊ ഇന്ന് ഞങ്ങള് വെറുതെ കസിൻസ് എല്ലാരും കൂടെ ഒന്ന് പുറത്തു പോവാണ് കേട്ടോ. പുറത്തു പോവാ അങ്ങനെയല്ല, ഇവിടെ ഞങ്ങളെ വീടിന്റെ പശു ഫാം ഉണ്ട്. അപ്പൊ ഒരു ചെറിയൊരു പശു ഫാമാണ്. അപ്പൊ അങ്ങോട്ടൊക്കെ ഒന്ന് പോവാൻ വിചാരിച്ചു. അതേപോലെ പാടം കാണിക്കുന്നുണ്ട്, പാടത്തിലുള്ള വാഴത്തോട്ടം, ഞങ്ങൾ പോണ വഴികളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇത് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മൂത്താപ്പാരെ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾ മൂത്താപ്പാരെ വീടൊക്കെ കഴിഞ്ഞ ഈവനിങ് ബ്ലോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങനെ കാണിക്കുന്നില്ല. അപ്പൊ ഈ ഈവനിങ് ബ്ലോഗ് കാണാത്തവരുണ്ടെങ്കിൽ അന്ന് കണ്ടു നോക്കുക. ഞങ്ങളത് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ചിഞ്ചുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ പോണ വഴിയാണിത്. അപ്പൊ നമ്മൾ ആദ്യം ഫാമിക്കാണ് പോകുന്നത്. അപ്പോ ഇതിന്റെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ കുട്ടികൾ കളിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ സൈക്കിളേറ്റും കുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ കൊറോണക്കല്ലേ, അപ്പൊ ഞങ്ങള് മാസ്ക് ഒക്കെ ഇട്ടിട്ടാണ് പോണത്. അപ്പൊ നമ്മള് ചിഞ്ചുകുട്ടി മാസ്ക് ഒക്കെ ഇട്ടേക്കണ് കേട്ടോ. അപ്പൊ ഇവിടെ കൊറേ കവുങ്ങും മരങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് വരാറില്ല കേട്ടോ. ഇപ്പൊ ഒന്നിങ്ങനെ വെറുതെ സമയം പോകാനായിട്ട് വന്നതാണ്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു തോടൊക്കെ ഉണ്ട്. ഇപ്പൊ വെള്ളം ഇല്ല. ഇപ്പൊ ഇത് റോഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ബോർഡാണ്. ഇവിടെയൊക്കെ ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാന്. അപ്പൊ നമ്മൾ ഈ റൈറ്റ് സൈഡിലേക്കുള്ള വഴി കൂടെ പോണത്. അതിക്കൂടെ നമ്മൾ ഫാമിക്ക് പോവാം. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി ഉള്ളൂ. അപ്പൊ ഇവിടെ വാഴത്തോട്ടാണ് കേട്ടോ. രണ്ട് സൈഡിലും വാഴത്തോട്ടാണ് ഇവിടൊക്കെ. അപ്പൊ ഇതല്ല കേട്ടോ പാടം. ഞങ്ങൾ പാടത്തേക്ക് പോണുള്ളൂ. കുറച്ച് വാഴത്തോട്ടം ഉണ്ട്. ഇപ്പൊ ഫാമിക്ക് പോണ വഴിയാണ്. ഇവിടെ വാഴത്തോട്ടം ഉണ്ട്. പാടം വേറെ ഉണ്ട്. പാടത്തേക്കും പോകും. അവിടെ നല്ല വാഴത്തോട്ടം ഉണ്ട്. അപ്പൊ നമുക്ക് കാണാം. അപ്പൊ നമ്മള് ഫാമിലെത്തി. അപ്പൊ ഒരു പട്ടി കുരക്കുന്നുണ്ടായിരുന്നു. അതിന് ചെറിയ സൗണ്ട് ഒക്കെ കേട്ടത്. അപ്പൊ ഇപ്പുറത്ത് പുഴയാണ് കേട്ടോ. ഇവിടെ നല്ല തണലാണ്. കൊറേ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ മരങ്ങളൊക്കെ കൂടിക്കുമ്പോ നല്ലൊരു ഹൊറർ ഫീൽ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു നീല തോണി കണ്ടത്. ഞങ്ങളതിൽ പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ കുഞ്ഞു പശു ഫാം. അപ്പൊ നമ്മള് നേരത്തെ കേട്ട ആ കുറച്ച് നായാണിത്. അപ്പൊ അതിന്റെ അടുത്ത് ഒരു ചെറിയൊരു വെള്ള ആടുംകുട്ടി ഉണ്ട് കേട്ടോ. നായ നമ്മളെ ക്യാമറയ്ക്ക് നോക്കി ഇങ്ങനെ ചിരിച്ചോണ്ട് നിക്കാണ്. ഇനി നമുക്ക് ആ പശു ഫാമിന്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കിയാലോ. അപ്പൊ ഇതിന്റെ രണ്ട് സൈഡിലും പശുക്കളാണ്. അവർക്കുള്ള തീറ്റ ഇങ്ങനെയാണ് അതിന്റെ താഴെ കാണുന്നത്. ഇവിടെ പശുക്കുട്ടികളുണ്ട്. അപ്പൊ രണ്ട് സൈഡിലും പശുക്കൾ തന്നെയാണ് കേട്ടോ. പശു ഫാം അല്ലേ? പശു ഫാം അങ്ങനെ തന്നെ അല്ലേ? അപ്പൊ ഇത് വളർത്തുന്നത് നമ്മളെ വീടിന്റെ അടുത്തുള്ളവർ തന്നെയാണ്. അപ്പൊ കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ് നമ്മളെ ഫാം. അപ്പൊ ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോരുകയാണ് കേട്ടോ. ഇനി അടുത്ത പോക്ക് പാടത്തേക്കാണ്. കുറച്ചുകൂടി പോണുണ്ട്.
ഫാമിലെ പശുക്കൾക്ക് കൊടുക്കാനുള്ള പുല്ല് വളർത്തിക്കാണ്. അപ്പൊ ഇനി ഞങ്ങള് പാടത്തേക്ക് പോവാണ്. അപ്പൊ പാടത്തേക്ക് പോണ വഴിയാണിത്. അപ്പൊ നമ്മൾ സുന്ദരമായ പാടാണ് കേട്ടോ അത്. അപ്പൊ നമ്മൾ സുന്ദരമായ പാടെത്തിയിട്ടുണ്ട്. പാടത്ത് തന്നെയാണ്, രണ്ട് സൈഡിലും വാഴത്തോട്ടാണ്. ഇവിടെ അങ്ങനെ ചെറിയൊരു തോടുണ്ട്. ഇതില് മീനുകളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ മീൻ പിടിക്കാറുണ്ട് ഇവിടെ. അപ്പൊ ഞങ്ങൾ മൈലാഞ്ചി കിട്ടിക്കണ കേട്ടോ. അപ്പൊ ഇന്ന് ഉച്ചക്ക് ഇട്ട മൈലാഞ്ചിനും അല്ല, ചോത്തിട്ടൊന്നുമില്ല. അപ്പൊ നമ്മളെ കസിൻ ഇട്ട് തന്നാണ്. അപ്പൊ ഇതുപോലത്തെ പുതുപുത്തൻ ഡിസൈന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങള് മെഹന്തി ആർട്ട് പുസ്ത എന്ന് ഇൻസ്റ്റാഗ്രാമില് സെർച്ച് ചെയ്യുക. എല്ലാവരും അതൊന്ന് പോയി ഫോളോ ചെയ്യാം. അപ്പൊ ഞങ്ങളുടെ പാടത്തു കൂടെ ഞങ്ങളെ വീട്ടിലേക്ക് നടന്നു പോവാണ്. നല്ല നല്ല രസമുണ്ടായി കൂടെ നടന്നു പോവാന്. അപ്പൊ ഞങ്ങൾ വീട്ടിലെത്താറായി. അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ഇതുവരെയായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ തന്നെ സെലക്ട് ചെയ്യുക. എന്നാൽ തന്നെ ഞങ്ങൾ വീഡിയോ അപ്പോൾ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി കിട്ടുകയുള്ളൂ. ഇനിയും പുതുപുത്തൻ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.